എല്ലാവർക്കും ആര്യൻ ശാസ്ത്രയിലേക്ക് സ്വാഗതം. യോഗങ്ങളെ സൂക്ഷ്മമായി വിശകലനം ചെയ്തു നോക്കിയാൽ പ്രത്യേക തരത്തിലുള്ള ശാസ്ത്രീയത രാശി ഗ്രഹഭാവങ്ങളിൽ കൂടി കിടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. നല്ലതും മോശപ്പെട്ടതുമായ നിരവധി യോഗങ്ങൾ വിവിധ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. യോഗങ്ങളെ സാധാരണ യോഗങ്ങളെന്നും അസാധാരണ യോഗങ്ങളെന്നും രണ്ടായി തരംതിരിക്കാം. അതായത് മിക്കവാറും ജാതകങ്ങളിൽ കാണുന്ന യോഗങ്ങളെ സാധാരണ യോഗങ്ങളെന്നും യോഗങ്ങൾക്ക് അടിസ്ഥാനമായ ഗ്രഹഘടനകൾ വരുവാൻ പ്രയാസമായ യോഗങ്ങളെ അസാധാരണ യോഗങ്ങളെന്നും പറയാം. മഹാഭാഗ്യയോഗം ഒരു അസാധാരണ യോഗമാണിത്. ജാതകത്തിൽ അത്യപൂർവമായി കാണുന്ന യോഗം. ഒറ്റ നോട്ടത്തിൽ ശ്രദ്ധയിൽപ്പെടാൻ വിഷമം. പേരിൽ തന്നെ യോഗത്തിന്റെ പ്രാധാന്യം വന്നിരിക്കുന്നു. അഞ്ചു കാര്യങ്ങൾ ശരിയായാൽ മാത്രമേ ഈ യോഗം വരികയുള്ളൂ. പുരുഷജാതകത്തിലാണെങ്കിൽ സൂര്യനും ചന്ദ്രനും പുരുഷരാശിയിൽ നിൽക്കുകയും ലഗ്നം പുരുഷരാശിയാകുകയും പകൽ ജനിക്കുകയും പുരുഷ നക്ഷത്രമായിരിക്കുകയും വേണം. സ്ത്രീജാതകത്തിൽ നേരെ വിപരീതവും, അതായത് സൂര്യനും ചന്ദ്രനും സ്ത്രീരാശിയിൽ നിൽക്കുകയും ലഗ്നം സ്ത്രീരാശിയാകുകയും രാത്രി ജനിക്കുകയും സ്ത്രീ നക്ഷത്രമാവുകയും വേണം. ഈ യോഗത്തിൽ ഒരാൾ ജനിച്ചാൽ ഉന്നതരായ ആളുകൾക്ക് ഇഷ്ടമുള്ളവനായിരിക്കും. എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാകും. നല്ല സന്താനങ്ങളുണ്ടാകും. ഉത്കൃഷ്ട സുഖശീലവും പാണ്ഡിത്യവും ഉണ്ടാകും. എല്ലാറ്റിനെയും ജയിച്ച് ദീർഘായുസോടുകൂടി ജീവിച്ചിരിക്കും. സരസ്വതി യോഗം വളരെ പ്രധാനപ്പെട്ട യോഗമാണിത്. ശുക്രൻ, വ്യാഴം, ബുധൻ എന്നീ ഗ്രഹങ്ങൾ കേന്ദ്ര ത്രികോണഭാവങ്ങളിലോ രണ്ടാം ഭാവത്തിലോ നിൽക്കുകയും വ്യാഴം ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ നിൽക്കുകയും ചെയ്താൽ സരസ്വതി യോഗം വരും. സരസ്വതി യോഗത്തിൽ ജനിച്ചാൽ ബുദ്ധിമാനാകും. നാടകം, ഗദ്യപദങ്ങൾ, ഗണിതം, അലങ്കാരശാസ്ത്രം മുതലായവകളിൽ വലിയ അറിവുള്ളവനായും കവിതകളും പ്രബന്ധങ്ങളും രചിക്കുന്നവനുമായിരിക്കും. ശാസ്ത്ര വിഷയങ്ങളിൽ താല്പര്യമുണ്ടാകുകയും നല്ല പ്രശസ്തി ഉണ്ടാകുകയും ചെയ്യും. ഭാര്യാസന്താനങ്ങളോടുകൂടി സന്തോഷമായിട്ടുള്ള ജീവിതവും ഉണ്ടാകും. വലിയ അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്യും. കേമദ്രുമ യോഗം കേമദ്രുമ പലതരത്തിലുണ്ട്. മോശപ്പെട്ട യോഗമാണിത്. ദുർബലനായ ഒൻപതാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവത്തിലും ദുർബലനായ പന്ത്രണ്ടാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിലും പാപന്മാർ മൂന്നാം ഭാവത്തിലും നിൽക്കണം. ഈ യോഗം ഒരു തരത്തിലുള്ള കേമദ്രുമയാണ്. ഈ യോഗത്തിൽ ജനിച്ചാൽ പരസ്ത്രീകളിൽ താല്പര്യവും നീചമായ പ്രവൃത്തി, നിന്ദ്യമായ ധർമ്മം എന്നിവയിൽ അത്യാസക്തിയും ഉണ്ടാകുകയും വലിയ കടക്കാരനാവുകയും ചെയ്യും. സന്യാസയോഗം സന്യാസയോഗം പലതരത്തിലുണ്ട്. സന്യസിക്കുക മാത്രമല്ല, ഭൗതിക സുഖത്തോടും മാനസികമായി ഒരു തരം വിരക്തി ഉണ്ടാക്കുക എന്നതും ഈ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നു. അല്ലെങ്കിൽ സന്യാസത്തിന് തുല്യമായ ജീവിത രീതി അനുഷ്ഠിക്കുകയും ചെയ്യാവുന്നതാണ്. സന്യാസം പല വിഭാഗങ്ങളിൽ പെടുന്നു. ഓരോ ഗ്രഹത്തിനനുസരിച്ചുള്ള സന്യാസ രീതി വേർതിരിച്ചു പറയുന്നുണ്ട്. ഒരു യോഗത്തിൽ ഇങ്ങനെ പറയുന്നു, നാലോ അതിൽ കൂടുതൽ ഗ്രഹങ്ങളോ ബലവാനായി ഒരു രാശിയിൽ വന്നാൽ സന്യാസ യോഗമാകുന്നു. ഈ യോഗത്തിൽ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ബലവാനായ ഗ്രഹത്തിനനുസരിച്ചുള്ള സന്യാസം സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. സന്യാസത്തിന് കർത്തൃത്വം വഹിച്ച ഗ്രഹത്തിൻ്റെ ദശയിലോ അപഹാത്തിലോ സന്യാസ ജീവിതം ആരംഭിക്കുമെന്നും പറയാവുന്നതാണ്. ശനി ഒരു ഗ്രഹത്തിൻ്റെയും ദൃഷ്ടിയില്ലാതെ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ സന്യാസ യോഗമാകും. രാജയോഗമുണ്ടായിരുന്നാൽ പോലും സന്യാസ ജീവിതം അനുഷ്ഠിക്കുമെന്നാണ് ഈ യോഗത്തിൽ പറയുന്നത്. പൈശാചയോഗം ബുധനും ചന്ദ്രനും ലഗ്ന കേന്ദ്രത്തിൽ നിൽക്കുക. മറ്റു യാതൊരു ഗ്രഹവും ഒരുമിച്ചുണ്ടായിരിക്കുകയും അരുത്. ഗ്രഹം നിൽക്കുന്ന രാശ്യാധിപന്റെ ദൃഷ്ടി ഇല്ലാതെ ഇരിക്കുകയും വേണം. ഇങ്ങനെ ഗ്രഹനില വന്നാൽ പൈശാചയോഗമായി. ഈ യോഗത്തിൽ ജനിച്ചാൽ ഭ്രാന്തനായി തീരുമെന്ന് പറയുന്നു. അതായത് മനസ്സിന് വിഭ്രമം ഉണ്ടാകുമെന്നർത്ഥം. രാജയോഗം ജാതകത്തിൽ അതിവിശേഷമായി ചിന്തിക്കേണ്ട യോഗമാണിത്. എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിക്കുക എന്നതാണ് ചുരുക്കത്തിൽ രാജയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിവിധ സ്വഭാവത്തിലുള്ള അനവധി രാജയോഗങ്ങൾ പല ഗ്രന്ഥങ്ങളിലായി പറയുന്നുണ്ട്. ജാതകത്തിൽ രാജയോഗം കണ്ടുപിടിക്കുക ക്ലേശകരമാണ്. രാജയോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് സാധാരണക്കാരായി ജനിച്ചാൽ സമ്പന്നരും പ്രശസ്തരും മഹാന്മാരുമായി തീരുന്നത്. സാധാരണയായിട്ടുള്ള ചില രാജയോഗങ്ങൾ പരിശോധിക്കാം. ജാതകത്തിൽ ലഗ്നാധിപൻ ഉച്ചത്തിൽ നിന്ന് ചന്ദ്രനെ നോക്കി നിൽക്കുമ്പോൾ ജനിച്ച വ്യക്തി രാജാവായി തീരും. അയാൾ ശത്രുക്കളെയെല്ലാം ജയിച്ച് വിജയം നേടും. ലഗ്നാധിപൻ ബലവാനായി ലഗ്ന കേന്ദ്രത്തിൽ നിന്നാൽ രാജയോഗമുണ്ട്.
ഒമ്പതാം ഭാവാധിപനും പത്താം ഭാവാധിപനും കൂടി ഒരു രാശിയിൽ വന്നാൽ അതും രാജയോഗമാണ്. ഇതിനെ ധർമ്മകർമാദി പരാജയോഗമെന്നും പറയാം. ഈ രണ്ട് ഭാവാധിപന്മാരും പരസ്പരം പരിവർത്തനത്തോടു കൂടി നിന്നാൽ അത് സവിശേഷമായ രാജയോഗമാകുന്നു. അതുപോലെ ഏതെങ്കിലും ഒരു ഗ്രഹം ഉച്ചത്തിൽ നിൽക്കുകയും ആ ഗ്രഹത്തിന് ബന്ധുഗ്രഹത്തിൻ്റെ ദൃഷ്ടി ഉണ്ടാകുകയും ചെയ്താൽ അതും രാജയോഗമാണ്. മറ്റൊരു രാജയോഗം പറയുന്നു, ഒരു ഗ്രഹം ഏതൊരു രാശിയിൽ നിൽക്കുന്നുവോ ആ രാശിനാഥൻ്റെ തൻ്റെ രാശിയിൽ നിൽക്കുന്ന ഗ്രഹത്തെ നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തി നല്ല പ്രശസ്തിയോടുകൂടി രാജാവാകും. ലഗ്നാൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹത്തെയാണ് നോക്കുന്നതെങ്കിൽ പിന്നെ സംശയമില്ല. നീചഭംഗ ചക്രവർത്തി യോഗം, ഒരു പ്രത്യേക യോഗഘടനയാണ് ഈ യോഗത്തിൽ. അതായത് ഏതെങ്കിലും ഒരു ഗ്രഹം നീചത്തിൽ നിൽക്കുകയും നീചസ്ഥനായ ഗ്രഹം നിൽക്കുന്ന രാശിനാഥനോ അല്ലെങ്കിൽ രാശിനാഥൻ്റെ ഉച്ച രാശാധിപനോ ചന്ദ്രകേന്ദ്രത്തിൽ വന്നാൽ ധാർമ്മികമായ ചക്രവർത്തിയാകുമെന്നും ലഗ്നകേന്ദ്രത്തിൽ നിന്നാൽ സകല രാജാക്കന്മാരാലും വന്ദിക്കപ്പെടുന്ന രാജാവായി തീരുമെന്നും പറയുന്നു. വലിയ ആളുകൾ പ്രശംസിക്കപ്പെടുകയും അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ജാതകം എഴുതുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ജാതകം നോക്കി യോഗങ്ങളുടെയും മറ്റും ഫലം പറയുന്നത്. അത്രമാത്രം സൂക്ഷ്മമായി നോക്കേണ്ട വിഷയമാണ് ഫലപ്രവചനം. എല്ലാ യോഗങ്ങളുടെയും കർത്തൃത്വം വഹിക്കുന്ന ഗ്രഹങ്ങളുടെ ബലാബലത്തിനനുസരിച്ചായിരിക്കും ഫലം കൂടുതൽ അനുഭവത്തിൽ വരുന്നത്. കഷ്ടയോഗങ്ങളുടെ ലക്ഷണം പൂർണ്ണമായി ഇല്ലെങ്കിലും അവയുടെ ഫലം കലിയുഗത്തിലും കിട്ടുന്നു. അതിനാൽ തന്നെ കലികാലത്തിൽ കഷ്ടഫലങ്ങളാണ് ഏറെ ലഭിക്കുക. ഇത്തരത്തിൽ അപകടകരമായ ചില യോഗങ്ങളാണ് അടുത്തതായി പറയുന്നത്. കുജസർപ്പയോഗം, ജാതകത്തിൽ കുജസർപ്പയോഗമുണ്ടെങ്കിൽ വളരെ ഗുരുതരമായ അനുഭവങ്ങൾക്കാണ് നിങ്ങൾ സാക്ഷിയാകേണ്ടി വരിക. നിങ്ങളെ നിരന്തരം ആമാശയ രോഗങ്ങളും അലർജിയും അലട്ടും. അസ്ഥിക്ഷതം, മുങ്ങിമരണം എന്നിവയും ഈ യോഗത്തിൻ്റെ ഫലങ്ങളായി കാണുന്നു. കുജസർപ്പയോഗം 6, 8, 12 ഭാവങ്ങളിൽ വന്നു ഭവിച്ചാൽ ജീവിതത്തിൽ ഈ ഫലങ്ങളെ നിങ്ങൾക്ക് നിരന്തരം ദർശിക്കാനാകും. വിവാഹസ്ഥാനത്ത് തന്നെ കുജസർപ്പയോഗം കണ്ടാൽ വിവാഹം പോലും നടക്കില്ല, അഥവാ നടന്നാൽ വേർപിരിയൽ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കുജസർപ്പയോഗം 5 ഭാവത്തിൽ കണ്ടാൽ പ്രസവം ശസ്ത്രക്രിയയിലൂടെ ആകുമെന്ന് ഉറപ്പാണ്. അതേസമയം ഈ സ്ഥാനത്ത് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ ഒരു പരിധിവരെ രക്ഷ നേടാനാകും. ഈ യോഗക്കാർ മഹാദേവനെയും സർപ്പദൈവങ്ങളെയും നിരന്തരം പ്രാർത്ഥിക്കുന്നത് ഒരു പരിഹാരമാണ്. അപകീർത്തി യോഗം, ജാതകത്തിൽ 10 ഭാവത്തിൽ സൂര്യനും ശനിയും ഒരുമിച്ച് നിന്നാൽ അവിടെ അപകീർത്തി യോഗം ഉണ്ട്. പൊതുജനമധ്യത്തിൽ പേര് കളങ്കപ്പെടുന്ന വിധത്തിലുള്ള എന്തെങ്കിലും കാരണങ്ങൾ ജീവിതത്തിൽ കൂടെ കൂടുമെന്നത് സുനിശ്ചയം. ദാരിദ്ര്യയോഗം, ജാതകത്തിൽ 6, 8, 12 ഭാവത്തിൽ 11 ഭാവാധിപൻ നിൽക്കുകയും ആയത് പ്രസ്തുത ഗ്രഹത്തിൻ്റെ ശത്രു നീചരാശിയാവുകയും ചെയ്താൽ ദാരിദ്ര്യരോഗം ഉണ്ടെന്ന് കാണാം. ജീവിതത്തിൽ ഒരു കാലത്തും ഉയർച്ച ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഈ യോഗക്കാർ ഒരു നേരത്തെ അന്നത്തിനായി നിരന്തരം ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യും. ചന്ദ്രരാഹുയോഗം, ചന്ദ്രരാഹുയോഗം ജീവിതകാലത്ത് മനസ്സുഖം തരില്ല എന്നാണ് കാണുന്നത്. എപ്പോഴും സ്ഥിരതയില്ലാതെ വളഞ്ഞ വഴിയിൽ ചിന്തിക്കുന്നവരായിരിക്കും ഈ യോഗക്കാർ. ചന്ദ്രരാഹുയോഗം മോശഭാവങ്ങളിൽ കണ്ടാൽ ജാതകൻ വഴിതെറ്റും. ഇത്തരക്കാരിൽ ഒരു തരം വിഘടനവാദത്തിനായിരിക്കും ജീവിതത്തിൽ മുൻതൂക്കം. ചന്ദ്രബുധയോഗം, ജലരാശികളിലും ബുധൻ്റെ നീചരാശിയായ മീനത്തിലും ചന്ദ്രബുധയോഗം ഭവിച്ചാൽ ജാതകൻ ക്രൂരപ്രവൃത്തികൾക്ക് ഉടമയായിരിക്കും. എന്നാൽ ഇക്കൂട്ടർ അത് മറച്ചു വെച്ചാണ് ജീവിക്കുക. ജ്യോതിഷത്തിൽ ഇത്തരത്തിൽ അപകടകാരികളായ ഒട്ടനവധി യോഗങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ഇവയെ അതിജീവിക്കണമെങ്കിൽ ശരിയായ ഭക്തി എന്ന ഒരൊറ്റ മാർഗത്തിന് മാത്രമേ സാധിക്കൂ.